ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ പരിചയപ്പെടുത്തുന്നത് സീരീസ് 6ൻ്റെ ക്ലോൺ വെർഷനായ SW16 എന്ന സ്മാർട്ട് വാച്ചിൻ്റെ അൺബോക്സിങ് വീഡിയോ ആണ്. അപ്പോൾ ഇതാണ് നമ്മുടെ വാച്ചിൻ്റെ ബോക്സ്. നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. ആദ്യം നമുക്ക് കാണാൻ പറ്റുന്നത് ഡിവൈസാണ്. തൽക്കാലം ഇതൊന്ന് മാറ്റി വെക്കാം. പിന്നെ ഇതിന് കൂടെ നൽകിയിട്ടുള്ളതൊരു കാറ്റലോഗാണ്. ഇംഗ്ലീഷിലും ചൈനീസിലായിട്ടാണ് ഇതിൽ എഴുതിയിട്ടുള്ളത്. അത്യാവശ്യം വേണ്ട കാര്യങ്ങളൊക്കെ ഇതിൽ നൽകിയിട്ടുണ്ട്. പിന്നെ ബോക്സിനകത്തൊരു നൈലോൺ സ്ട്രാപ്പ് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം ക്വാളിറ്റി ഉള്ള സ്ട്രാപ്പ് തന്നെയാണിത്. പിന്നെ നൽകിയിട്ടുള്ളത് ഒരു മാഗ്നറ്റിക് ചാർജിങ് കേബിളാണ്. ഇത് ഉപയോഗിച്ച് നമുക്ക് വാച്ച് ചാർജ് ചെയ്യാവുന്നതാണ്. ഇതിന് കൂടെ പവർ അഡാപ്റ്റർ ഒന്നും നൽകിയിട്ടില്ല. നമുക്ക് നമ്മുടെ സ്മാർട്ട് ഫോണിൻ്റെ അഡാപ്റ്റർ വെച്ച് ചാർജ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഡിവൈസ്. നമുക്കൊന്ന് പരിചയപ്പെടാം. കണ്ടോ, നല്ല പ്രീമിയം ക്വാളിറ്റി ഫീൽ ചെയ്യുന്നൊരു മോഡൽ തന്നെയാണ് ഇത്. ഇവിടെ ഒരു ബട്ടൺ കാണിക്കുന്നുണ്ട്. ഇതൊരു ക്രൗൺ ബട്ടൺ ആണ്. ഇത് വർക്കിംഗ് ആണ്. പക്ഷേ ഇതിന് തൊട്ട് താഴെയുള്ള ബട്ടൺ ഇത് വർക്കിംഗ് അല്ല. ഇത് ഒരു ഡിസൈൻ രൂപത്തിൽ കാണിച്ചിരിക്കുന്നതാണ്. ഇതിന് തൊട്ട് താഴെയായിട്ട് ഒരു മൈക്രോഫോൺ കാണാം. ഈ വശത്തേക്ക് വരികയാണെങ്കിൽ നമുക്കിവിടെ ഒരു സ്പീക്കർ കാണാം. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള സ്പീക്കർ തന്നെയാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ പുറകിലായിട്ട് ഒരു ഹാർട്ട് റേറ്റ് സെൻസർ നൽകിയിട്ടുണ്ട്. അതിന് തൊട്ട് മുകളിലായിട്ട് നമുക്ക് ചാർജ് ചെയ്യാനുള്ള പോർട്ടാണിത്. അതായത് മാഗ്നറ്റിക് ചാർജിങ് കേബിൾ ഉപയോഗിച്ചിട്ട് നമുക്ക് ഇതിലൂടെ ചാർജ് ചെയ്യാവുന്നതാണ്. അടുത്തതായിട്ട് നമുക്ക് ഈ ഡിവൈസ് ഒന്ന് ഓൺ ചെയ്ത് നോക്കാം. അതിനായിട്ട് ഈ ക്രൗൺ ബട്ടൺ ഇതൊന്ന് പ്രസ് ചെയ്ത് പിടിക്കുക. അപ്പോൾ നമ്മുടെ ഡിവൈസ് ഓൺ ആയിട്ടുണ്ട്. നമുക്ക് ഫസ്റ്റ് തന്നെ ഒരു ആനിമേറ്റഡ് വാൾപേപ്പർ ഇവിടെ കാണാൻ പറ്റുന്നതാണ്. മെനു എടുക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ക്രൗൺ ബട്ടൺ ഒന്ന് ടാപ്പ് ചെയ്യാം. അപ്പം മെനു ഓപ്പൺ ആയി വന്നിട്ടുണ്ട്. വളരെ സ്മൂത്തായിട്ടുള്ളൊരു ഇൻ്റർഫേസ് ആണ് ഇവിടെ ഉള്ളത്. ഈ മെനു നമുക്ക് ചേഞ്ച് ചെയ്യാവുന്നതാണ്. ഇതിനായിട്ട് ക്രൗൺ ബട്ടൺ 2 തവണ ടാപ്പ് ചെയ്യുക. ഇത് വേറൊരു മെനു സ്റ്റൈലിലേക്ക് ചേഞ്ച് ആയിട്ടുണ്ട്. വീണ്ടും മാറ്റുന്നതിന് വേണ്ടിയിട്ട് 2 തവണ ടാപ്പ് ചെയ്യുക. ഇതൊരു പുതിയ മോഡൽ മെനു സ്റ്റൈലാണ്. ഈ ക്രൗൺ ബട്ടൺ ഇങ്ങനെ തിരിക്കുന്നതനുസരിച്ച് നമുക്ക് മെനു സ്റ്റൈൽ ചേഞ്ച് ആവുന്നതാണ്. അടുത്തതായിട്ട് നമുക്കിതിൽ ഏതൊക്കെ വാച്ച് ഫേസ് ഉണ്ട് എന്നുള്ളത് ചെക്ക് ചെയ്യുക. അതിനായിട്ട് ഇപ്പോൾ നിലവിലുള്ള വാച്ച് ഫേസിൻ്റെ മുകളിൽ ഒന്ന് ലോങ് പ്രസ് ചെയ്യുക. സ്വൈപ്പ് ചെയ്യുന്നതനുസരിച്ച് കുറേ വാച്ച് ഫേസ് ഇതിൽ കാണിക്കുന്നതാണ്. ഏതാ വേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെ മുകളിൽ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അത് ആ സ്ക്രീനിൽ വരുന്നതാണ്. ഇതിനൊക്കെ പുറമെ നമുക്ക് കസ്റ്റം വാച്ച് ഫേസസ് ആഡ് ചെയ്യാവുന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അതിന് വേണ്ടിയിട്ട് നമ്മുടെ സ്മാർട്ട് ഫോണിൽ വിയർഫിറ്റ് പ്രോ എന്ന ആപ്ലിക്കേഷൻ യൂസ് ചെയ്യാവുന്നതാണ്. അതിലൂടെ നമുക്ക് ഇഷ്ടമുള്ള വാച്ച് ഫേസസ് ആഡ് ചെയ്യാവുന്നതാണ്. അടുത്തതായിട്ട് നമുക്ക് ഇതിൽ മെനുവിൽ എന്തൊക്കെ ഉണ്ട് നോക്കാം. ഒരു സ്ലീപ്പ് മോണിറ്റർ ഉണ്ട്, ഫോണുണ്ട്. നമുക്ക് ബ്ലൂടൂത്ത് കണക്ട് ചെയ്തിട്ട് നമ്മുടെ ഫോണായിട്ട് ബ്ലൂടൂത്ത് കണക്ട് ചെയ്തിട്ട് നമുക്ക് കോൾ ചെയ്യാനും സംസാരിക്കാനുള്ള സംവിധാനം ഇതിലുണ്ട്. പിന്നെ വെതർ ഇൻഫർമേഷൻ ഉണ്ട്. ഹാർട്ട് റേറ്റ് സെൻസർ ഉണ്ട്. ഹാർട്ട് റേറ്റ് സെൻസർ ഉപയോഗിച്ചിട്ട് നമുക്ക് ഹാർട്ട് റേറ്റ് മെഷർ ചെയ്യാവുന്നതാണ്. ഇത് വർക്കിംഗ് ആണ്. വളരെ പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടുന്നതാണ്. പിന്നെ ഔട്ട്ഡോർ സ്പോർട്സ് ഉണ്ട്. ബ്ലഡ് പ്രഷർ ചെക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ബ്രീത്ത് ഉണ്ട്. ഇൻഡോർ ആക്ടിവിറ്റീസ് ഉണ്ട്. സ്റ്റോപ്പ് വാച്ച് ഉണ്ട്. കാൽക്കുലേറ്റർ ഉണ്ട്. അങ്ങനെ ഒരുവിധം എല്ലാ സൗകര്യങ്ങളുള്ള ഒരു സ്മാർട്ട് വാച്ചാണിത്. അടുത്തതായിട്ട് നമുക്ക് ഈ വാച്ചിലെ സെറ്റിങ്സ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. സെറ്റിങ്സിൽ ബ്രൈറ്റ്നസ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. സ്ക്രീൻ ഓഫ് ടൈം ഉണ്ട്. ഫോൺ സെറ്റിങ്സ് ഉണ്ട്. ഡു നോട്ട് ഡിസ്റ്റർബ് മോഡ് ഉണ്ട്. പിന്നെ ലാംഗ്വേജസ് ഉണ്ട്. അതുപോലെ ഈ ഒരു മോഡലിൽ വന്നിട്ടുള്ള പ്രത്യേകതയാണ് പാസ്വേഡ് പ്രൊട്ടക്ഷൻ. അതായത് നമുക്ക് സ്ക്രീനിൽ പാസ്വേഡ് സെറ്റ് ചെയ്യാവുന്നതാണ്, ലോക്ക് ചെയ്യാവുന്നതാണ്. അതാണ് സെറ്റിങ്സിൽ പുതുതായിട്ട് ആഡ് ചെയ്തൊരു ഭാഗം. അതുപോലെ മുകളിൽ നിന്ന് താഴോട്ടേക്ക് സ്വൈപ്പ് ചെയ്താൽ നമുക്ക് കോളായിട്ട് ബ്ലൂടൂത്ത് കണക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ബ്രൈറ്റ്നസ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ലോക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. പവർ ബട്ടൺ, അതായത് പവർ ഓഫ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. പിന്നെ നമ്മുടെ ചാർജിങ് പെർസെൻറ്റേജ് ഒക്കെ ഇവിടെ കാണിക്കുന്നതാണ്. സൈലൻ്റ് ആക്കാനുള്ളൊരു ഓപ്ഷൻ കൂടെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ
ലെഫ്റ്റ് നിന്ന് സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നമ്മൾ റീസെൻ്റ് ആയിട്ട് യൂസ് ചെയ്ത ആപ്ലിക്കേഷൻസൊക്കെ കാണിക്കുന്നതാണ്. അടുത്തായിട്ട് നമുക്ക് സ്ട്രാപ്പ് ഒന്ന് ഇതിൽ ഫിറ്റ് ചെയ്ത് നോക്കാവുന്നതാണ്. ഇത് ജസ്റ്റ് ഇതിന് സൈഡിലൂടെ ഇങ്ങനെ ഇട്ടാൽ തന്നെ ഇതിനകത്തേക്ക് കയറാവുന്നതാണ്. വളരെ ക്വാളിറ്റി ഉള്ളൊരു സ്ട്രാപ്പാണ് ഇതിൻ്റെ കൂടെ നൽകിയിട്ടുള്ളത്. ഒരു പ്രീമിയം ലുക്ക് തന്നെ തോന്നിപ്പിക്കുന്നുണ്ട്. ഇതൊന്ന് നമുക്ക് കയ്യിൽ കെട്ടി നോക്കാം. ഇതിൽ വേക്കപ്പ് ജസ്റ്ററൊക്കെ വളരെ കൃത്യമായിട്ട് തന്നെ വർക്കാവുന്നുണ്ട്. വളരെ ഫാസ്റ്റ് റെസ്പോൺസാണ് നൽകുന്നത്. കാണുന്നില്ലേ? അപ്പോൾ ഇതൊക്കെയാണ് ഈ വാച്ചിനെ പറ്റി പറയാനുള്ളത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.